മുഖ്യമന്ത്രിക്ക് നേരെ നടന്നത് ആസൂത്രിതമായ ആക്രമണമാണെന്ന് ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ സുരക്ഷ ശക്തമാക്കുമെന്നും തിരുവഞ്ചൂർ പറഞ്ഞു. തിരുവനന്തപുരത്ത് വിളിച്ചുചേർത്ത ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു ആഭ്യന്തരമന്ത്രി. ചില ദിവസം എന്നെ ഇരുത്തിയിട്ടുണ്ട്. സോറി കേട്ടോ, സോറി സോറി. ആ മീറ്റിംഗ് നീണ്ടുപോയത് കൊണ്ടാണ്. സംഘർഷമൊന്നുമല്ല ഞാൻ പറഞ്ഞത്. ഞാൻ ശ്രീ കോടിയേരി ബാലകൃഷ്ണനാണ് എന്നോട് സംസാരിച്ചത്. ഞാൻ അദ്ദേഹത്തോടാണ് പറഞ്ഞത്. ഒരു കാര്യം യാഥാർത്ഥ്യമാണ്, സംഘർഷമൊന്നുമല്ല അതിൻ്റെ അർത്ഥം. രാവിലെ മുതൽ മുഖ്യമന്ത്രിയെ കാണുന്നതിന് സ്റ്റേറ്റിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നായിട്ട് ധാരാളം ആളുകൾ വന്നിട്ടുണ്ട്. അത് നിങ്ങളും അതിന് സാക്ഷികളാണ്. അവിടെ വിഷ്വൽ മീഡിയയുടെ വലിയൊരു നീണ്ട നിര തന്നെ അവിടെ ഉണ്ട്. അപ്പോൾ അവർ പല ആളുകൾക്കും കയറി കാണാൻ കഴിഞ്ഞിട്ടില്ല. അവരെല്ലാം പുറത്തിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ക്രൗഡിയാണ് ആ ഏരിയ. അപ്പോൾ ശാന്തമായിട്ട് വർത്തമാനം പറയാം. മുഖ്യമന്ത്രിയുടെ സംരക്ഷണത്തിൽ പോലീസിന് വീഴ്ച പറ്റിയെന്ന് കെ സുധാകരൻ എം പി. അക്രമത്തെക്കുറിച്ച് കാരാട്ടും യെച്ചൂരിയും പ്രതികരിക്കണമെന്നും കെ സുധാകരൻ കണ്ണൂരിൽ ആവശ്യപ്പെട്ടു. ഒരുപാട് സുരക്ഷാ വീഴ്ച ഇന്നലത്തെ മുഖ്യമന്ത്രിയുടെ സംരക്ഷണ രംഗത്തുണ്ടായിട്ടുണ്ട്. എനിക്കറിയില്ല ഇന്റലിജൻസിന്റെ റിപ്പോർട്ട് എന്തായിരുന്നുവെന്ന്. പക്ഷേ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയുന്നു, എസ് പിക്കും ഉന്നത രംഗത്തേക്കും രഹസ്യം കൈമാറുന്ന എസ് എസ് ബിയുടെ രംഗത്ത് അല്ലെങ്കിൽ മുഖ്യമന്ത്രി പോകുന്ന ഒരു വഴി ഏത് എന്ന് എങ്ങനെ സമരക്കാർ അറിഞ്ഞു? ഏത് വഴിയിലൂടെയാണ് മുഖ്യമന്ത്രി പോകുക എന്ന് സമരക്കാർക്ക് കൃത്യമായി വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ സ്ഥലത്താണ് പറഞ്ഞത്. വലിയ പാലിച്ചു കൊണ്ടെന്നാണ് എന്റെ വിശ്വാസം. മൂന്ന് വഴിയുണ്ട് ആ സ്ഥലത്തേക്ക്. ഒരു വഴിയെങ്കിലും മുഖ്യമന്ത്രിയെ സുരക്ഷിതമായി കൊണ്ടുപോകാൻ, ഒരു വഴിയെങ്കിലും സംരക്ഷിച്ചു നിർത്താൻ കണ്ണൂരിലെ പോലീസിന് സാധിച്ചില്ല എന്നത് ഖേദകരമാണ്. മിതമായ ഭാഷയിലാണ് ഞാൻ പറയുന്നത്. വളരെ എന്താ പറയുക, ആത്മസംയമനത്തിൽ ഖേദകരമാണ്. കണ്ണൂരിൽ ഇന്നലെ നടന്നത് മുഖ്യമന്ത്രിയുടെ പ്രതിച്ഛായ നന്നാക്കാനുള്ള ക്വട്ടേഷൻ സംഘത്തിന്റെ ശ്രമമാണെന്ന് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി പി ജയരാജൻ ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. കണ്ണൂരിലെ പ്രമുഖനായ ഒരു ഗ്രൂപ്പ് നേതാവാണ് ആക്രമണത്തിന് പിന്നിലെന്നും സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്നും ജയരാജൻ ആവശ്യപ്പെട്ടു. ഇന്നലെ തൊട്ടടുത്ത സ്റ്റേഡിയം കോർണറിൽ കോൺഗ്രസിന്റെ റാലി നടന്നിരുന്നു. ആ റാലിയിൽ പങ്കെടുത്ത കോൺഗ്രസ് നേതാക്കന്മാർ, കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ ഇതിനകത്ത് വന്നിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ള സംശയം വളരെ ബലമായിട്ട് ഞങ്ങൾക്കുണ്ട്. ഇതിനടിസ്ഥാനമായിട്ടുള്ളത് പോലീസിന്റെ ഇന്റലിജൻസ് റിപ്പോർട്ടാണ്. കഴിഞ്ഞ 6-ാം തീയതി ഹിന്ദു പത്രത്തിൽ വന്നിട്ടുള്ള ഇന്റലിജൻസ് റിപ്പോർട്ട് ഇതിലേക്ക് വെളിച്ചം വീശുന്നതാണ്. ആ ഇന്റലിജൻസ് റിപ്പോർട്ടിൽ പറയുന്നത് LDFന്റെ പ്രതിഷേധ പരിപാടിക്കിടയിൽ നുഴഞ്ഞു കയറി UDFകാർ മുഖ്യമന്ത്രിയുടെ തകർന്ന പ്രതിച്ഛായ, ഉമ്മൻചാണ്ടിയുടെ തകർന്ന പ്രതിച്ഛായ മാറ്റിയെടുക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും ചില കാര്യങ്ങൾ ചെയ്യാനിടയുണ്ട് എന്നടക്കം ഇന്റലിജൻസ് റിപ്പോർട്ടുള്ളതായിട്ടാണ് ഹിന്ദു പത്രം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അത് മുഖ്യമന്ത്രിക്കെതിരായി നടന്ന ആക്രമണത്തിൽ LDFന് പങ്കില്ലെന്ന് CPM സംസ്ഥാന കമ്മിറ്റി അംഗം എം വി ജയരാജൻ പറഞ്ഞു. പ്രതിഷേധത്തിനിടയിൽ മറ്റുള്ളവർ നുഴഞ്ഞു കയറിയാണ് പ്രശ്നമുണ്ടാക്കിയത്. CPM പ്രവർത്തകർക്കെതിരെ കള്ളക്കേസെടുക്കാനുള്ള നീക്കം ജനങ്ങളെ അണിനിരത്തി നേരിടുമെന്നും ജയരാജൻ കണ്ണൂരിൽ പറഞ്ഞു. മുഖ്യമന്ത്രിക്കെതിരായ ആക്രമണം കൊണ്ട് ജനങ്ങൾ നെഞ്ചേറ്റിയ LDFന്റെ സമരപരിപാടിക്ക് കോട്ടമുണ്ടായതായി CPI സംസ്ഥാന സെക്രട്ടറി പന്നീൻ രവീന്ദ്രൻ. ആക്രമണത്തെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്നും പന്നീൻ രവീന്ദ്രൻ തിരുവനന്തപുരത്ത് പറഞ്ഞു. തീർച്ചയായിട്ടും LDFന്റെ ഇത്രമാത്രം കേരളത്തിലെ ജനങ്ങളെല്ലാം നെഞ്ചേറ്റിയ ഒരു പൊതു പരിപാടി, ആ പരിപാടിക്ക് ഒരു കോട്ടമുണ്ടാകാൻ ഇതടിയാക്കി. പൊതുപ്രവർത്തകർക്ക് സ്വീകരിക്കാവുന്നതും ജനങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റുന്ന ഒരു സമരമാർഗം നമ്മൾ തീരുമാനിച്ചത്. ആ സമരമാർഗത്തെ ഇവിടെ എന്തു സംഭവിച്ചു എന്നുള്ള ഒരു പിടിയുമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അങ്ങനെ ഒരു തീരുമാനമെടുത്തിട്ടില്ല. അങ്ങനെ ആരെങ്കിലും ഇടതുപക്ഷ മുന്നണി പ്രവർത്തകർ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ പേരിൽ ശക്തമായ നടപടി സ്വീകരിക്കണം. ഈ സംഭവത്തെക്കുറിച്ച് ഒരു ശക്തമായ അന്വേഷണം നടത്തണം. ഉമ്മൻചാണ്ടിക്കെതിരെയുള്ള അക്രമത്തെ CPMന്റെയും CPIയുടെയും കേന്ദ്ര നേതൃത്വങ്ങൾ അപലപിച്ചു. സമരം അക്രമത്തിലേക്ക് തിരിഞ്ഞത് LDFന് വലിയ ക്ഷീണമുണ്ടാക്കുമെന്നാണ് കേന്ദ്ര നേതാക്കളുടെ അഭിപ്രായം. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെയുള്ള അക്രമം ദേശീയതലത്തിൽ വലിയ വാർത്തയായി. ദേശീയ മാധ്യമങ്ങൾക്കൊപ്പം ദിനപത്രങ്ങളും പ്രാധാന്യത്തോടെ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തു.
സിപിഎം കേന്ദ്ര നേതൃത്വം സ്ഥിതി വിലയിരുത്തി. പാർട്ടി പ്രവർത്തകരാരും അക്രമത്തിൽ ഉൾപ്പെട്ടിട്ടില്ല എന്ന് വ്യക്തമാക്കിയ സിപിഎം ഇത്തരത്തിൽ ഒരു രീതി അംഗീകരിക്കില്ലെന്നും പറഞ്ഞു. ഇന്നലത്തെ സംഭവത്തിൽ പാർട്ടിയുടെയോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയോ ഏതെങ്കിലും പ്രവർത്തകൻ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. പാർട്ടി ഇത്തരം അക്രമ രാഷ്ട്രീയത്തെ ശക്തിയായി അപലപിക്കുന്നു, എതിർക്കുന്നു. രാഷ്ട്രീയ എതിരാളികളെ കല്ലെറിഞ്ഞ് എതിർക്കരുതെന്നാവശ്യപ്പെട്ട സിപിഐ കുറച്ചുകൂടി ശക്തമായാണ് പ്രതികരിച്ചത്. We don't approve this type of personal attacks and stone throwing on political opponents. We don't believe in this type of thing. സോളാർ വിഷയത്തിലുള്ള സമരം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFന്റെ സാധ്യതകൾ വർദ്ധിപ്പിച്ചുവെന്നാണ് സിപിഎം കേന്ദ്ര നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. എന്നാൽ ഇത്തരം സംഭവങ്ങൾ ഈ അനുകൂല അന്തരീക്ഷം ഇല്ലാതാക്കുമെന്ന് നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു. ഏഷ്യാനെറ്റ് ന്യൂസ്, ദില്ലി. മുഖ്യമന്ത്രിക്കെതിരായ ആക്രമണത്തെ തുടർന്ന് LDF അടിയന്തര യോഗം വിളിച്ചു. 3 മണിക്കാണ് യോഗം. അജയ്ഘോഷ് ചേരുന്നു. അജയ്ഘോഷ്, ഇടത് സമരത്തിന്റെ ഉദ്ദേശശുദ്ധി ചോദ്യം ചെയ്യപ്പെടുന്നു എന്ന് ഇടത് മുന്നണിക്കകത്ത് തന്നെ അഭിപ്രായങ്ങൾ ഉയർന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇന്നിപ്പോൾ യോഗം ചേരുന്നത്. എന്താണ് അതിന്റെ പ്രസക്തി? രജനി, ഈ സംഭവത്തിൻ്റെ ഒരു ഗൗരവ സ്വഭാവം എത്ര വലുതാണ് എന്ന് സൂചിപ്പിക്കുന്നതാണ് ഇന്ന് 3 മണിക്ക് തന്നെ അടിയന്തരമായിട്ട് LDF ചേരാൻ നേതൃത്വം തീരുമാനിച്ചത്. പാർട്ടിക്കോ മുന്നണിക്കോ ഈ അക്രമത്തിൽ യാതൊരു പങ്കുമില്ല എന്നുള്ള നിലപാട് തന്നെയായിരിക്കും LDF യോഗവും കൈക്കൊള്ളുക. അല്പം മുമ്പ് പിണറായി വിജയൻ തന്നെ ആ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അന്വേഷണം നടത്തണം, ഏത് അന്വേഷണം നടത്തുന്നതിനും തങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഇത് ആരാണിത് ചെയ്തതെന്ന് വ്യക്തമാക്കണം. ഇതിൻ്റെ ഗുണഫലം കിട്ടുന്നത് മുഖ്യമന്ത്രിക്ക് ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ LDF നേതൃത്വം ഇത്തരമൊരു നീക്കത്തിലേക്ക് ഇതുവരെയും പോയിട്ടില്ല. കഴിഞ്ഞ ജൂൺ മുതൽ നടത്തുന്ന സമരത്തിൻ്റെ ഭാഗമായിട്ട് എവിടെയും ഒരു തരത്തിലുള്ള പ്രകോപനവും ഉണ്ടായിട്ടില്ല. സ്വാഭാവികമായിട്ടും ഇന്നലെ ഇത്തരമൊരു പ്രശ്നമുണ്ടായത് മുഖ്യമന്ത്രിക്ക് പരിക്കേൽക്കാനിടയായ സാഹചര്യം അത്യന്തം ഗൗരവമാണെന്നും പിണറായി വിജയൻ വ്യക്തമാക്കിയിട്ടുണ്ട്. LDF നേതാക്കളെ തന്നെ ചില ആളുകൾ വ്യത്യസ്തരഭിപ്രായം പറഞ്ഞൊരു സാഹചര്യത്തിൽ കൂടിയാണ് വളരെ വേഗം തന്നെ LDFന്റെ സംസ്ഥാന സമിതി ചേർന്നുകൊണ്ട് ഒരു നിലപാട് സ്വീകരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. 3 മണിക്ക് AKI സെന്ററിലാണ് LDF യോഗം നടക്കുന്നത്. അജയ്ഘോഷ് VS എന്ന മുഖ്യമന്ത്രിയെ സന്ദർശിച്ചിരുന്നു, പക്ഷേ മറ്റിടത് നേതാക്കൾക്ക് മുഖ്യമന്ത്രിയെ കാണാൻ അനുമതിയില്ല. എന്തുകൊണ്ട്? രജനി, ഇതിൽ രാഷ്ട്രീയമായിട്ട് ഒരുപക്ഷെ വിവാദപരമായിട്ട് ചർച്ച ചെയ്യപ്പെടാവുന്ന ഒരു കാര്യം കൂടിയാണത്. ഇന്നിപ്പോൾ രാവിലെ 10:30 മണിയോടുകൂടിയാണ് കോടിയേരി ബാലകൃഷ്ണൻ, പിണറായി വിജയൻ, പന്നിൻ രവീന്ദ്രൻ എന്നിവരുടെ നേതൃത്വത്തിൽ LDFന്റെ നേതാക്കൾ മുഖ്യമന്ത്രിയെ കാണാൻ ആഗ്രഹം പ്രകടിപ്പിച്ചത്. കോടിയേരി ബാലകൃഷ്ണൻ തന്നെ ഈ വിഷയം തിരുവഞ്ചൂർ രാധാകൃഷ്ണനുമായിട്ട് സംസാരിച്ചു, ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ടെന്ന കാര്യം പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രിയുമായിട്ട് കൂടിയാലോചിച്ച് ഉടൻ തന്നെ മറുപടി പറയാമെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അറിയിച്ചു എന്നാണ് പിണറായി വിജയൻ തന്നെ പറഞ്ഞത്. അതിനുശേഷം തിരുവഞ്ചൂർ മുഖ്യമന്ത്രിയുമായി കൂടിയാലോചിച്ചതിന് ശേഷം പറഞ്ഞത് ഇപ്പോൾ വരേണ്ടതില്ല, അവിടെ ചില കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരുമൊക്കെ ഉണ്ട്, ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആ സന്ദർശനം തള്ളിക്കളഞ്ഞു എന്നാണ് ഇവരിപ്പോൾ ആരോപിക്കുന്നത്. എന്തായാലും മറ്റ് കോൺഗ്രസ് നേതാക്കളാരും തന്നെ ഇതിനോട് ഇതുവരെയും ഒരു വിശദീകരണവും നടത്തിയിട്ടില്ല. പിണറായി വിജയൻ തന്നെ വാർത്താസമ്മേളനത്തിൽ ആ കാര്യം വ്യക്തമാക്കുകയും ചെയ്തു. അജയ്ഘോഷ് വിവരങ്ങൾ നൽകിയത്. സോളാർ പദ്ധതിക്ക് അനേർട്ടിന്റെ അംഗീകാരമുണ്ടെന്ന് മുഖ്യമന്ത്രി ശ്രീധരൻ നായരോട് പറഞ്ഞതായി സൂചന. ശ്രീധരൻ നായരുടെ രഹസ്യ മൊഴിയിലാണ് ഇക്കാര്യമുള്ളത്. മൊഴിയുടെ പകർപ്പും സരിതയുടെ റിമാൻഡ് റിപ്പോർട്ടിന്റെ പകർപ്പും VS അച്യുതാനന്ദന് നൽകാൻ പത്തനംതിട്ട CJM കോടതി ഉത്തരവിട്ടു. ബിനോയ് ചേരുന്നു വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി. ബിനോയ്, എന്താണ് ലഭ്യമാകുന്ന വിവരങ്ങൾ? കഴിഞ്ഞ ആഴ്ചയാണ് പ്രതിപക്ഷ നേതാവ് VS അച്യുതാനന്ദൻ സോളാർ തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ടുള്ള ശ്രീധരൻ നായരുടെ രഹസ്യമൊഴിയും അതുപോലെ തന്നെ ഈ കേസിലുള്ള സരിതയുടെ റിമാൻഡ് റിപ്പോർട്ടും FIR കോപ്പിയും ആവശ്യപ്പെട്ടുകൊണ്ട് പത്തനംതിട്ട ജുഡീഷ്യൽ 1st class മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ചത്. കഴിഞ്ഞ ദിവസം ഇതിന്മേലുള്ള വാദം കേട്ടിരുന്നു. അതിനുശേഷമാണ് ഇന്ന് വീണ്ടും തുടർവാദം നടന്നപ്പോഴേക്കും പ്രോസിക്യൂഷൻ ഇതിനെ എതിർത്തില്ല. പ്രോസിക്യൂഷൻ പ്രധാനമായും പറഞ്ഞത് കേസിന്റെ അന്വേഷണം ഏകദേശം പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അതേസമയം ജോപ്പിന്റെ വേണ്ടി അഭിഭാഷകനും ഹാജരായിരുന്നു. ജോപ്പിന്റെ അഭിഭാഷകനും ഈ കോപ്പികൾ അല്ലെങ്കിൽ ഈ പകർപ്പുകൾ നൽകുന്നതിന് യാതൊരുവിധ എതിർപ്പുമില്ല എന്ന് കോടതി അറിയിച്ചു. ഇതേ തുടർന്ന് VS ഹർജി കോടതി അംഗീകരിക്കുകയായിരുന്നു. വൈകുന്നേരത്തോടുകൂടി തന്നെ ഈ പകർപ്പുകൾ കിട്ടാനാണ് സാധ്യത. രജനി. ശരി ബിനോയ്. ഡാറ്റാ സെന്റർ കേസിൽ TG നന്ദകുമാറിന്റെ ഹർജി സുപ്രീം കോടതി തള്ളി. AGയുടെ സത്യവാങ്മൂലം ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജിയാണ് കോടതി തള്ളിയത്. AGയുടെ മറുപടി തൃപ്തികരമാണെന്ന് സുപ്രീം കോടതി പറഞ്ഞു. അഭിഭാഷകൻ AK വേണുഗോപാലിന്റെ പരാതിയിൽ TG നന്ദകുമാറിനോട് സുപ്രീം കോടതി വിശദീകരണം തേടുകയും ചെയ്തു. സുനിൽ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സുനിൽ, എന്താണ് ഡാറ്റാ സെന്റർ കേസുമായി ബന്ധപ്പെട്ട് ഇന്ന് സുപ്രീം കോടതിയിലുണ്ടായത്?
രജനി, സർക്കാർ തീരുമാനമെടുക്കും മുൻപ് ഡാറ്റാ സെന്റർ കൈമാറ്റ കേസ് സിബിഐക്ക് വിടാൻ സർക്കാർ തീരുമാനിച്ചുവെന്ന് അഡ്വക്കറ്റ് ജനറൽ ഹൈക്കോടതിയിൽ പറഞ്ഞതിനെയാണ് നേരത്തെ സുപ്രീംകോടതി ചോദ്യം ചെയ്തത്. ഈ കേസിലാണ് അഡ്വക്കറ്റ് ജനറലിനോട് നേരിട്ട് സത്യവാങ്മൂലം നൽകാൻ സുപ്രീംകോടതി ആവശ്യപ്പെട്ടത്. ഇതനുസരിച്ച് അഡ്വക്കറ്റ് ജനറൽ സുപ്രീംകോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരുന്നു. ഈ സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നത് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമാണ് അന്ന് ഹൈക്കോടതിയിൽ പറഞ്ഞത്. മുഖ്യമന്ത്രിയാണ് കേസ് സിബിഐക്ക് വിടാൻ തീരുമാനിച്ചുവെന്ന് അറിയിച്ചത്. ഇത് ഹൈക്കോടതിയിൽ പറയുക മാത്രമാണ് താൻ ചെയ്തത് എന്നാണ് അഡ്വക്കറ്റ് ജനറൽ പറഞ്ഞത്. ഇക്കാര്യം വിശദമാക്കിക്കൊണ്ടുള്ള സത്യവാങ്മൂലമാണ് കഴിഞ്ഞ ദിവസം അഡ്വക്കറ്റ് ജനറൽ സുപ്രീംകോടതിയിൽ നൽകിയത്. സത്യവാങ്മൂലം പരിശോധിച്ച സുപ്രീംകോടതി അത് അംഗീകരിക്കുന്നു, ഇത് തൃപ്തികരമാണ് എന്ന് വ്യക്തമാക്കി. തുടർന്നാണ് ടി ജി നന്ദകുമാറിന്റെ ഹർജി സുപ്രീംകോടതി തള്ളിക്കളഞ്ഞത്. അതേസമയം കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്നും ആ കേസിൽ നടപടിക്രമങ്ങൾ സർക്കാർ പാലിച്ചില്ല എന്നും വി എസ് അച്യുതാനന്ദന്റെ കേസിലെ കക്ഷികാരനായ വി എസ് അച്യുതാനന്ദന്റെ അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടിയെങ്കിലും കോടതി അത് അംഗീകരിച്ചില്ല. രജനി. മാസങ്ങൾക്ക് മുമ്പ് കാണാതായ മകൻ ഭിക്ഷാടന മാഫിയയുടെ പിടിയിലകപ്പെട്ടെന്ന ആശങ്കയിൽ കഴിയുകയാണ് ആലപ്പുഴയിൽ ഒരു കുടുംബം. നെഹ്റു ട്രോഫി വാർഡിൽ താമസിക്കുന്ന പ്രസാദിന്റെ മകൻ ശ്യാം പ്രസാദിനെ കൊട്ടാരക്കരയിൽ ഭിക്ഷയാചിച്ചെത്തിയ സ്ത്രീക്കൊപ്പം കണ്ടെന്നാണ് ഒടുവിൽ കിട്ടിയ വിവരം. പക്ഷേ പല വഴിക്ക് അന്വേഷിച്ചിട്ടും കുട്ടിയെ കണ്ടെത്താനായിട്ടില്ല. രാവിലെ കെട്ടിപ്പിടിച്ച് കിടന്നു, രാവിലെ എഴുന്നേറ്റ് കുളിക്കാനൊക്കെ പോയി, അച്ഛൻ ഞാൻ പോകണമെന്നും പറഞ്ഞ് പോയത്. പിന്നെ 5 മാസം ആകുന്നു ഇതുവരെ കണ്ടു. മകൻ ശ്യാമിനെ കാണാതായതിനെ കുറിച്ച് പറയുമ്പോൾ ദുഃഖമടക്കാനാവാതെ വിതുമ്പുകയാണ് ആലപ്പുഴ സ്വദേശി പ്രസാദ്. കൂലിപ്പണിക്കാരായ പ്രസാദും ഗീതയും കഷ്ടപ്പെട്ടാണ് 10-ാം ക്ലാസ് വിദ്യാർത്ഥിയായ മകൻ ശ്യാമിനെയും 1-ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ മകൾ പാർവതിയെയും പഠിപ്പിക്കുന്നത്. ഫീസ് അടയ്ക്കാനെന്ന് പറഞ്ഞു കൊണ്ടുപോയ 300 രൂപ മറ്റാവശ്യങ്ങൾക്കെടുത്തെന്ന സംശയത്തിൽ വീട് വിട്ടിറങ്ങുന്നതിന് തലേന്ന് ശ്യാമിനെ പ്രസാദ് വഴക്കു പറഞ്ഞിരുന്നു. പിറ്റേന്ന് ട്യൂഷൻ ഉണ്ടെന്ന് പറഞ്ഞു പോയ ശ്യാം മടങ്ങി വന്നില്ല. ആലുവയിലും കൊട്ടാരക്കരയിലുമൊക്കെ ശ്യാമിനെ കണ്ടതായി വിവരം കിട്ടി. പക്ഷേ അന്വേഷണത്തിൽ കുട്ടിയെ കണ്ടെത്താനായില്ല. കൊട്ടാരക്കരയെ ചെന്നപ്പോൾ ഒരു ടീച്ചറെന്ന് വിളിച്ചിരുന്നത്, എൻ്റെ അമ്മമ്മയായിട്ട് ചെന്നിരുന്നു, ഭിക്ഷാടനത്തിന് വേണ്ടി ചെന്നിരുന്നിട്ട് കുട്ടിക്ക് എന്തോ അസുഖത്തിന് ആണെന്ന് പറഞ്ഞാണ് അവർ ചെന്നത്. അവിടെ ഒരു പേരമരുന്ന് ഇപ്പുണ്ടെന്ന് വീടിനോട് ചേർന്നതാണ്. അതേ കയറി പേരൊക്കെ പറിച്ചപ്പോൾ അവർ ചോദിച്ചെന്ന് പറഞ്ഞ് അസുഖമായിട്ട് വന്ന കുഞ്ഞാണ് ഇതേ കയറി. പക്ഷെ അവർക്കും പെട്ടെന്ന് ശ്രദ്ധ വന്നില്ല ഇവൻ അങ്ങനൊന്നുള്ള. കുട്ടി ഭിക്ഷാടന മാഫിയയുടെ കയ്യിൽപ്പെട്ടോ എന്നാണ് ഇപ്പോൾ വീട്ടുകാരുടെ ആശങ്ക. എങ്കിലും മകൻ എന്നെങ്കിലും മടങ്ങി വരുമെന്ന പ്രതീക്ഷയിൽ വഴിക്കണ്ണും നട്ട് കാത്തിരിക്കുകയാണ് ഈ കുടുംബം. രാജേഷ് തകഴിക്കൊപ്പം വി കെ സോന, ഏഷ്യാനെറ്റ് ന്യൂസ്, ആലപ്പുഴ. 2,900 രൂപയായി പവൻ 23,200 രൂപയാണ് ഇന്നത്തെ വില. പ്രധാന വാർത്തകൾ വീണ്ടും. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക് 3 ദിവസത്തെ പൂർണ്ണ വിശ്രമം. ഇന്നുകൂടി ആശുപത്രിയിൽ തുടരും. കൊല്ലത്ത് നാളെ നടത്താനിരുന്ന ജനസമ്പർക്ക പരിപാടി മാറ്റിവെച്ചു. ഉമ്മൻചാണ്ടിയെ കാണാൻ വി എസ് ആശുപത്രിയിലെത്തി. അക്രമത്തെ ന്യായീകരിക്കുന്നില്ലെന്ന വി എസ്. ഗൌരവമായി അന്വേഷിക്കണമെന്ന് പിണറായി വിജയൻ. കണ്ണൂർ സംഭവം ഇടതു സമരത്തിന് കോട്ടമായെന്ന് പന്നിയൻ രവീന്ദ്രൻ. സിറ്റിംഗ് ജഡ്ജി അന്വേഷിക്കണമെന്ന ആവശ്യം. ഇടതുമുന്നണി യോഗം 3 മണിക്ക്. മുഖ്യമന്ത്രിക്ക് സുരക്ഷ നൽകുന്നതിൽ പോലീസിന് വീഴ്ച പറ്റിയെന്ന് കെ സുധാകരൻ എം പി. മുഖ്യമന്ത്രിയെ ആക്രമിച്ച കേസിൽ 22 പേർക്കെതിരെ വധശ്രമത്തിന് കേസ്. എ ഡി ജി പി വിളിച്ച ഉന്നത പോലീസ് യോഗം കണ്ണൂരിൽ. സോളാർ കേസിൽ ശ്രീധരൻ നായരുടെ മൊഴിപ്പകർപ്പ് വി എസിന് നൽകണമെന്ന് കോടതി. പദ്ധതിക്ക് അനൗട്ടിന്റെ അംഗീകാരമുണ്ടെന്ന് മുഖ്യമന്ത്രി ശ്രീധരൻ നായരോട് പറഞ്ഞ കാര്യം മൊഴിയിലുണ്ട് എന്ന സൂചന. ഡാറ്റാ സെന്റർ കേസിൽ സിബിഐ അന്വേഷണം തടയണമെന്ന ടി ജി നന്ദകുമാറിന്റെ ഹർജി കോടതി തള്ളി. അഡ്വക്കേറ്റ് ജനറൽ നൽകിയ സത്യവാങ്മൂലം തൃപ്തികരമെന്ന് സുപ്രീംകോടതി.